ഇതാണ് മൊബൈൽ ഫോണിനകത്തുള്ള കുറേ PCBകൾ. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പാർട്സുകൾ എടുക്കാനും വെക്കാനുള്ള ഒരു സ്കില്ല് ആദ്യം സമ്പാദിക്കണം. സ്മാർട്ട് ഫോൺ ടെക്നോളജിയിൽ ബേസിക് തന്നെ പഠിപ്പിക്കുന്നത് അതാണ്. ഇതൊക്കെ റിമൂവ് ചെയ്യുന്ന സോൾഡറിംഗ് അയണുകൾ കഴിഞ്ഞ എപ്പിസോഡിലൂടെ ഞാൻ പരിചയപ്പെടുത്തി. ഒരല്പം കൂടി അഡ്വാൻസ്ഡ് സോൾഡറിംഗ് അയണാണ് പരിചയപ്പെടുന്നത്. അല്പം കൂടി ഡിജിറ്റലായ ഇതുപോലുള്ള സോൾഡറിംഗ് അയണുകളാണ് ഇത്. ഇതിൽ എത്രയാണ് ടെമ്പറേച്ചർ, എത്ര വാട്ട്സ് വേണം എന്നൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. കുറച്ചുകൂടി പ്രൈസ് കൂടുതലായിരിക്കും. അതിനുള്ള ഒരു അയണുമാണിത്. കുറച്ച് ഹെവി ഡ്യൂട്ടിയായ ഒരു സാധനം. ഇത് കുറച്ചുകൂടി ഒരു ഹെവി ഡ്യൂട്ടി അയണാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു ഇത്തരം ടിപ്സുകളൊക്കെ 12 വോൾട്ടിൽ വരുന്നുണ്ടെന്ന്. ഇതും ഇതുപോലെ നമുക്ക് ടെമ്പറേച്ചർ എത്ര എന്നത് സെറ്റ് ചെയ്യുക. നമുക്ക് കാണാൻ പറ്റും ഇത്ര ഡിഗ്രിയിലാണ്, പെട്ടെന്ന് വേണമെങ്കിൽ ഫാസ്റ്റ് ആവണി ആക്കുക. അതിനുള്ളൊക്കെ പറ്റിയ മോഡലുകൾ. അത് വ്യത്യസ്ത മോഡലുകൾക്ക് വ്യത്യസ്ത പ്രൈസാണ്. വളരെ കുഞ്ഞ് മൈക്രോ ലെഡുകൾ ഇറങ്ങിയിട്ടുണ്ട്. വളരെ തിന്നായ ലെഡ് കാണാം നമുക്ക്. വളരെ നേരം, ഇത് സത്യത്തിൽ ഒരു കോപ്പർ വയർ പോലെ തോന്നും, പക്ഷെ ഇത് ലെഡാണ്. വളരെ ചെറിയ ടെമ്പറേച്ചറിൽ തന്നെ ഇത് പെട്ടെന്ന് മെൽട്ടാവും. ഷോർട്ട് ആവാതെ ഇതുപോലുള്ള ചെറിയ കമ്പോണൻസുകൾക്ക് ഈ ലെഡ് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. മറ്റും ഒന്നിച്ച് ഇത് ഉരുണ്ട് കൂടി കംപ്ലീറ്റ് PCB ഒക്കെ ഷോർട്ടായി പോകും. ഇതൊക്കെ ഒരു മീഡിയം റേഞ്ചിലുള്ളതാണ്. ഇത് കണ്ട വളരെ ചെറിയ ടിപ്സാണ്. ഇനി ഇതിലും ഷാർപ്പായ സിൽവർ പോലുള്ള ടിപ്സൊക്കെ ഉണ്ട്. പക്ഷെ റേറ്റും കൂടും, ക്വാളിറ്റി കൂടും, അതിൻ്റെ ആയുസ്സും കൂടും. സാധാരണ ടെക്നീഷ്യന്മാർ യൂസ് ചെയ്യുന്ന സാധാരണ കമ്പോണൻസ് റിമൂവ് ചെയ്യുന്ന സോൾഡറിംഗ് അയണും ആണ് ഇത്. ഇതുപോലുള്ള മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട ടിപ്സുകളുടെ കൂടുതൽ വീഡിയോ കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ബ്രിഡ്കോ ഒഫീഷ്യൽ പേജായ ബ്രിഡ്കോ എന്ന പേജിന്റെ ലിങ്ക് താഴെ ഇടുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് അതിൽ പോയാൽ നിങ്ങൾക്ക് കൂടുതൽ മൊബൈൽ ഫോൺ ടെക്നോളജിയുടെ ടിപ്സും അതിന്റെ സർവീസ്, അതിന്റെ ടൂൾസിന്റെ എല്ലാ കാര്യങ്ങളും സൗജന്യമായി പഠിക്കാനുള്ള നല്ലൊരു ചാനൽ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.